എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഇന്ന് നമുക്ക് ടിക്ടോക്കിലും യൂട്യൂബിലൊക്കെ വൈറലായിട്ടുള്ള ഈ ഒരു ടേപ്പ് ബബിൾ എങ്ങനെയാണ് ഉണ്ടാക്കുക നോക്കാം. ഇത് ചെയ്യാൻ വേണ്ടിയിട്ട് എടുക്കുന്നത് ഇതുപോലത്തെ ടേപ്പാണ്. ഇതിൻ്റെ പേര് നാനോ ടേപ്പ് എന്നാണ്. കഴിഞ്ഞ ദിവസം ഇതിൻ്റെ ഒരു ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറേ കുട്ടികൾ കുറേ ഡൗട്ടുകൾ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒരു ഷോർട്ടിൽ പറയാൻ ബുദ്ധിമുട്ടായതുകൊണ്ടാണ് ഇതുപോലത്തെ ഒരു ലോങ് വീഡിയോ ആയിട്ട് ചെയ്യുന്നത്. നിങ്ങളുടെ ഡൗട്ട്സിൻ്റെ ഒക്കെ ആൻസർ ഈ ഒരു വീഡിയോ തന്നെ പറയുന്നുണ്ട്. അപ്പം സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണാൻ ശ്രമിക്കുക. അപ്പോൾ ഈ ഒരു ടേപ്പ് എടുത്തിട്ട് ഇതുപോലെ ഒരു റെക്റ്റാങ്കുലർ പീസ് ഒന്ന് കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് ഒരു സ്ട്രോ ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് അതിൻ്റെ എഡ്ജസ് ഒക്കെ നമ്മളൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ സ്ട്രോ വെച്ച് ആ ഒരു ഭാഗത്ത് കുറച്ചൊരു എയർ ബബിൾ പോലെ ഫോം ആയിട്ടുണ്ടാവും. ഒരുപാട് കുട്ടികളുടെ ഡൗട്ടായിരുന്നു ഇതിൻ്റെ പേരെന്താ, ഈ ടേപ്പിൻ്റെ പേരെന്താന്നുള്ളത്. ഇതിൻ്റെ പേര് നാനോ ടേപ്പ് എന്നാണ്. പക്ഷേ ഞാൻ ഫസ്റ്റ് വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുള്ളത് ഡബിൾ സൈഡ് ടേപ്പ് എന്നാണ്. അതിനുള്ള കാരണം എന്ന് വെച്ചാൽ ഞാനിത് മീഷോ എന്നാണ് വാങ്ങിച്ചത്. അപ്പോൾ ഞാൻ ഡബിൾ സൈഡ് ടേപ്പ് എന്ന് പറഞ്ഞിട്ടാണ് ഇത് വാങ്ങിച്ചത്. കയ്യിൽ കിട്ടിയപ്പോഴാണ് ഈ ഒരു ടേപ്പാണ് ഇത് എന്ന് മനസ്സിലായത്. അപ്പം റിട്ടേൺ ഒന്നും ചെയ്തില്ല, കാരണം ഇത് യൂസ്ഫുൾ ആയിരിക്കുമല്ലോ എന്ന് വിചാരിച്ചിട്ട് അവിടെ വെച്ചതാണ്. ഇത് ഒരു ജെൽ ടൈപ്പാണ് ഉള്ളത്. പിന്നെ കുറച്ച് കട്ടിയുണ്ട്, നമ്മളുടെ സാധാരണ ഡബിൾ സൈഡ് ടേപ്പിനേക്കാളും കുറച്ച് കട്ടിയുണ്ട്. ഇനി നമ്മൾ ഇതിൻ്റെ എഡ്ജസ് ഒക്കെ ഇങ്ങനെ ഒരു കർവ് പോലെ കട്ട് ചെയ്ത് കൊടുക്കണം. നിർബന്ധമൊന്നുമില്ല. ഇനി നമ്മൾ അതിൻ്റെ പുറത്തുള്ള പ്ലാസ്റ്റിക് കവറൊന്ന് ഇളക്കിയെടുക്കണം. ഇനി നമ്മൾ എല്ലാ വീഡിയോസിലും കാണുന്നത് ഹെയർ ഡ്രയർ വെച്ചിട്ട് ഇത് ചൂടാക്കി കൊടുക്കുന്നതാണ്. അപ്പം പല കുട്ടികളും ചോദിച്ചിട്ടുണ്ടായിരുന്നു ഹെയർ ഡ്രയർ വെച്ചിട്ട് ചൂടാക്കാണ്ട് ചെയ്യാൻ പറ്റുമെന്ന്. അപ്പോൾ അതിൻ്റെയും ഒരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. അതും അല്ലാത്ത ഓപ്ഷനാണ് ഈ കാണിക്കുന്നത്. നമ്മൾക്കൊരു ക്യാൻഡിൽ വെച്ചിട്ട് അല്ലെങ്കിൽ ഒരു ലൈറ്റർ വെച്ചിട്ട് ഇതുപോലെ ഒന്നിങ്ങനെ ചൂടാക്കി കൊടുക്കാം. ഈ ഒരു ടേപ്പ് കത്തിപ്പോവാൻ പാടില്ല, ജസ്റ്റ് ഒന്ന് അതിൻ്റെ ചൂട് തട്ടിക്കാൻ മാത്രമേ പാടുള്ളൂ. അങ്ങനെ ചൂടാക്കി കൊടുത്തതിന് ശേഷം നമ്മൾ ഈ സ്ട്രോയിലൂടെ നല്ലപോലെ ശക്തിയിൽ ഊതി കൊടുക്കുമ്പം ഒരു ബബിൾ ഫോമായി കിട്ടും. ഇനി ഈ സ്ട്രോൻ്റെ ഓപ്പണിങ്ങിൻ്റെ അവിടെ നമ്മൾ പ്രസ് ചെയ്ത് പിടിച്ചിട്ട് വേണം ഈ ഒരു ബബിൾ പുറത്തെടുക്കാൻ. ഇതിപ്പം നല്ലപോലെ ഇങ്ങനെ പ്രസ് ചെയ്യുമ്പോൾ ഒക്കെ സ്ക്വിഷി ആയിട്ട് തന്നെ ഉണ്ടാവും. ഇനി നമുക്കൊരു ഭംഗിക്ക് വേണ്ടിയിട്ട് ജസ്റ്റ് ഒരു മാർക്കർ വെച്ചിട്ട് 2 കണ്ണും ഒരു വായൊക്കെ വരച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് അവളുടെ സ്ക്വിഷി ബബിൾ. ഇനി നമുക്ക് ഈ വീഡിയോ തന്നെ വേറെ ടൈപ്പിലുള്ള സ്ക്വിഷി ബബിൾസ് ഉണ്ടാക്കി നോക്കാം. അപ്പം ഇനി ഞാൻ കോൺഫെറ്റി സ്ക്വിഷി ബബിളാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇതുപോലെ നമ്മൾ ക്രാഫ്റ്റൊക്കെ ചെയ്ത് ബാക്കി വരുന്ന കുറച്ച് പേപ്പേഴ്സ് ഉണ്ടാവില്ലേ, അങ്ങനത്തെ പേപ്പേഴ്സ് എടുത്തിട്ട് ബട്ടർഫ്ലൈ ക്രാഫ്റ്റ് പഞ്ച് എടുത്തിട്ട് ഇതുപോലെ ഇങ്ങനെ കുറച്ച് ബട്ടർഫ്ലൈസിനെ കട്ട് ഔട്ട് ചെയ്ത് എടുക്കുന്നുണ്ട്. ഇനി നമ്മൾ നേരത്തെ ചെയ്ത പോലെ ഈ ടേപ്പിൽ നിന്ന് ഒരു റെക്റ്റാങ്കുലർ പീസ് കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് 3 സൈഡ് ഒട്ടിച്ച് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ 4ാമത്തെ സൈഡിൽ കൂടെ ഒരു സ്ട്രോ വെച്ചിട്ട് ആ സൈഡിൽ കൂടെ നമ്മൾ ഈ ബട്ടർഫ്ലൈസിനെ അതിൻ്റെ ഉള്ളിലൊന്ന് ഫില്ല് ചെയ്ത് കൊടുക്കാനാണ് പോകുന്നത്. അപ്പോൾ ഈ ഒരു ടേപ്പ് എവിടെ നിന്നാണ് കിട്ടുക, ഇതിൻ്റെ റേറ്റ് എത്രയാണെന്നും കൂടെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞ പോലെ ഞാൻ മീഷോ എന്നാണ് ഇത് വാങ്ങിച്ചത്. ആമസോണിലും ഫ്ലിപ്കാർട്ടിലൊക്കെ അവൈലബിൾ ആണ്. അതുപോലെ ഇതിൻ്റെ റേറ്റ് 137 ആയിരുന്നു. ഇനി നമ്മൾ എല്ലാ സൈഡും ഒന്ന് ഒട്ടിച്ച് കൊടുക്കുക. എന്നിട്ട് പുറത്തുള്ള പ്ലാസ്റ്റിക് കവർ എടുത്ത് കളയുക. അതിൻ്റെ സൈഡ്സൊക്കെ ഒന്ന് ചെറുതായിട്ട് ചൂടാക്കി കൊടുക്കുക. അതിന് ശേഷം നമ്മൾ ബ്ലോ ചെയ്യുമ്പോൾ ഇതുപോലെയാണ് ബബിൾ ഉണ്ടാവുന്നത്. ഇനി നമുക്ക് അതിൻ്റെ എഡ്ജൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കളയാം. അപ്പോൾ ഇതാണ് നമ്മളുടെ ബബിളിൻ്റെ ഫൈനൽ ലുക്ക് വരുന്നത്. ഇതിൻ്റെ ഉള്ളിലത്തെ പീസസ് ഒന്നും അനങ്ങുന്നൊന്നുമില്ല. കുറേ വീഡിയോസിൽ ഇത് ഉള്ളിൽ നിന്ന് മൂവ് ആവുന്നത് കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് അനങ്ങുന്നില്ല, അവിടെ സ്റ്റിക്കായി നിൽക്കുക ചെയ്യുന്നത്. ഇനി നമ്മൾ ഹെയർ ഡ്രയറും ക്യാൻഡിലും ഒന്നുമില്ലാതെ എങ്ങനെയാണ് ഈ ഒരു ബബിൾ ഉണ്ടാക്കാൻ നോക്കാം. അപ്പോൾ സെയിം നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ ടേപ്പിൽ നിന്ന് ഒരു പീസ് എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കുക. എന്നിട്ട് ഉള്ളിൽ ഒരു സ്ട്രോ വെച്ചിട്ട് ബാക്കി ഭാഗമൊക്കെ ഒന്ന് ഒട്ടിച്ച് കൊടുക്കുക. അപ്പോൾ ഉള്ളിലൊരു ഗ്യാപ്പ് വരുന്ന രീതിയിൽ വേണം നമ്മൾ സ്റ്റിക്ക് ചെയ്യാൻ. അത് മാത്രമാണ് ശ്രദ്ധിക്കേണ്ടത്. നമുക്ക് സ്ട്രോയിലൂടെ ഊതുമ്പോൾ അവിടെ ഒരു ഗ്യാപ്പ് ഉണ്ടായിരിക്കണം. ഇനി നമ്മൾ പുറത്തെ പ്ലാസ്റ്റിക് കവർ ഇളക്കി കളയുക. എന്നിട്ട് ഞാനിപ്പം ഹീറ്ററോ അല്ലെങ്കിൽ ക്യാൻഡിലോ യൂസ് ചെയ്തിട്ടില്ല. ജസ്റ്റ് ആ ടേപ്പ് ഇളക്കി കളഞ്ഞിട്ട് സ്ട്രോ വെച്ചിട്ട് ഒന്ന് നല്ല ശക്തിയിൽ ഊതി കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ബലൂണൊക്കെ ഊതി വീർപ്പിക്കുന്ന പോലെ ഊതി കൊടുത്തു കഴിഞ്ഞാൽ നമ്മളുടെ ഈ ഒരു സംഭവം വീർത്ത് വരുന്നതാണ്. അപ്പോൾ ഇത് ഹെയർ ഡ്രയർ ഒന്നും ഇല്ല എന്ന് പറഞ്ഞ് വിഷമിച്ചിരിക്കുന്നവർക്കുള്ള ഐഡിയ ആണിത്. ഇനി ഒരു കുട്ടി ചോദിച്ചിട്ടുണ്ടായിരുന്നു ഈ ബബിൾ ഒന്ന് പൊട്ടിച്ച് കാണിച്ച് തരുമോയെന്ന്. ഇതിങ്ങനെ പ്രസ് ചെയ്ത് കളിക്കാൻ നല്ല രസമാണ്. അപ്പോൾ കുറേ ഇങ്ങനെ പ്രസ് ചെയ്യുമ്പോൾ നമ്മൾക്ക് ഇത് പൊട്ടിപ്പോവും. അപ്പോൾ ഞാൻ അതും കൂടെ കാണിച്ചു തരാം. ഇതിപ്പോൾ ഒന്ന് നമുക്ക് പ്രസ് ചെയ്ത് നോക്കാം. അപ്പോൾ ഇത് നല്ലപോലെ പ്രസ് ചെയ്തപ്പോൾ അതിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗത്തുനിന്ന് ഇളകി പോയി കഴിഞ്ഞാൽ എയർ അങ്ങ് പുറത്തേക്ക് പോവും. ഇങ്ങനെയാണ് വരുന്നത്. അപ്പോൾ ഇത് ഇത്രയും ബബിൾസ് ഞാൻ ഉണ്ടാക്കി നോക്കിയിട്ടുണ്ടായിരുന്നു.
ഫസ്റ്റ് തന്നെ ഞാൻ ട്രൈ ചെയ്തപ്പം ഒന്നും ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ആ ഒരു ടേപ്പ് വെറുതെ വേസ്റ്റായി പോവുകയാണ് ഉണ്ടായത്. അപ്പോൾ ചെയ്ത് നോക്കുമ്പോഴാണ് ടെക്നിക്ക് മനസ്സിലായത്. അപ്പോൾ മാക്സിമം എനിക്ക് മനസ്സിലായതൊക്കെ ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ലാസ്റ്റായിട്ട് ഒരു വെള്ളത്തിൽ ചെയ്ത ബബിളും കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെ ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇത് ഞാനൊരു കപ്പിൽ കുറച്ച് വെള്ളം എടുത്തിട്ട് ഉജാലയാണ് കളറിന് വേണ്ടി എടുക്കുന്നത്. എന്നിട്ട് ഞാൻ നേരത്തെ ടേപ്പ് കട്ട് ചെയ്ത പോലെ തന്നെ ഒരു കുഞ്ഞു പീസ് കട്ട് ചെയ്തിട്ട് 3 സൈഡ് ഒട്ടിച്ചിട്ട് 4ാമത്തെ സൈഡിലോട്ട് ഒരു സിറിഞ്ച് വെച്ചിട്ട് ഇതിൻ്റെ അകത്തേക്കൊന്ന് വെള്ളം ഫില്ല് ചെയ്ത് കൊടുത്തു. പക്ഷേ വീഡിയോസിലൊക്കെ കണ്ട പോലെ അതിങ്ങനെ വെള്ളം ഒഴിക്കുമ്പോൾ വീർത്ത് വരികയല്ല ചെയ്തത്. വെള്ളം അത്രയും മാത്രം ഫില്ലായിട്ട് പിന്നെ ബാക്കി പുറത്തേക്ക് വരികയാണ് ചെയ്തത്. അപ്പോൾ ഈ ഒരു ട്രൈ എനിക്ക് സക്സസ് ആയില്ല. പക്ഷെ ഞാൻ എന്തായാലും ട്രൈ ചെയ്ത് നോക്കിയിട്ട് വർക്ക് ആവുകയാണെങ്കിൽ ഞാൻ വീഡിയോ ഇടാം. പിന്നെ ഒരു കുട്ടി ചോദിച്ചിട്ടുണ്ടായിരുന്നു ഈ ഒരു ടേപ്പ് അല്ലാതെ വേറെ എന്തെങ്കിലും വെച്ചിട്ട് ഇത് ചെയ്യാൻ പറ്റുമെന്ന്. അപ്പം ഇപ്പം എനിക്ക് കുറേ കമൻസിൽ വരുന്നുണ്ട് റീഫിൽ വെച്ചിട്ട് ചെയ്യാൻ പറ്റുമെന്ന്. അല്ലാണ്ട് എനിക്ക് അറിയില്ല വേറെ എന്തെങ്കിലും വെച്ച് ചെയ്യാൻ പറ്റുമെന്ന്. അങ്ങനെ ഒരു ഐഡിയ അറിയുകയാണെങ്കിൽ ഞാൻ ഷെയർ ചെയ്യാം. പിന്നെ നാനോ ടേപ്പ് വീട്ടിലുണ്ടാക്കുമെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതും പോസിബിൾ ആണെന്ന് എനിക്ക് തോന്നുന്നില്ല. പ്രത്യേകിച്ച് ഈ ഒരു പേർപ്പസിന് പോസിബിൾ ആണെന്ന് തോന്നുന്നില്ല. അല്ലാണ്ട് നമുക്ക് നാനോ ടേപ്പ് ഉണ്ടാക്കാൻ പറ്റും. അപ്പം അത്രയേ ഉള്ളൂ. നിങ്ങളുടെ സംശയങ്ങളൊക്കെ തീർന്നിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. പിന്നെ ഇത് 2 ദിവസം അത്രയൊക്കെ നിൽക്കുന്നുള്ളൂ. അങ്ങനെ കുറേ ദിവസമൊന്നും ഇതിങ്ങനെ ഉണ്ടാക്കി വെച്ചിട്ട് നിൽക്കുന്നൊന്നുമില്ല. അപ്പം അത്രയേ ഉള്ളൂ നമ്മളുടെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. നമുക്കിനി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അതുവരെ ബൈ.